ഹലോ, വെൽക്കം ടു മജോസ് പേപ്പിൾ കിച്ചൺ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു അടിപൊളി കോംബോ ആയിട്ടാണ്, പഴംപൊരിയും ബീഫ് പെപ്പർ മസാലയും. ഇത് വളരെ സ്പെഷ്യലാണ്, ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. നമുക്ക് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എല്ലാം ഫസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പം നമുക്ക് കുക്കിങ്ങിലേക്ക് കടക്കാം. അതിനാദ്യം ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പഴംപൊരിയാണ്. അതിനൊരു ബൗൾ എടുക്കുക, അതിലേക്ക് മൈദ, തൈര്, ഷുഗർ. ഷുഗർ നമ്മൾ ആഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ യൂസ് ചെയ്യുന്ന നേന്ത്രപ്പഴത്തിൻ്റെ ഒരു മധുരത്തിനനുസരിച്ചിട്ട് വേണം ഷുഗർ ആഡ് ചെയ്യാൻ. കൂടിയും പോറ് കുറഞ്ഞും പോറ്. അതിലേക്ക് അല്പം ഉപ്പും ഒരു പിഞ്ച് ബേക്കിംഗ് സോഡയും കൂടെ ആഡ് ചെയ്യാം. ബേക്കിംഗ് സോഡ തികച്ചും ഓപ്ഷനാണ്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇതിലേക്ക് അല്പം വെള്ളം ആഡ് ചെയ്യാം. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ആഡ് ചെയ്ത് നല്ലൊരു കട്ടിയുള്ളൊരു എന്താ പറയുക, നല്ല കട്ടിയുള്ളൊരു ബാറ്റർ ആക്കുക. അത് ഓവർ ലൂസും ആവറ്, ഓവർ ടൈറ്റും ആവറ്. നമ്മൾ ബനാന സ്ലൈസസിന് കോട്ട് ചെയ്ത് ഇരിക്കാൻ വേണ്ടുന്ന ആ ഒരു തിക്നെസ് വേണം. ഇതിലേക്ക് അല്പം ഒരു മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം, ആ ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ ഒരു കുത്തുന്ന ടേസ്റ്റൊന്നും വരില്ല നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ. ഇപ്പം നമ്മൾ സ്മൂത്തായിട്ടുള്ള സെമി തിക്ക്, തീരെ ലംസ് ഇല്ലാത്ത സെമി തിക്ക് ബാറ്റർ റെഡി ആയിട്ടുണ്ട്. നമുക്ക് നേന്ത്രപ്പഴം സ്ലൈസ് ചെയ്യാം. ഇതിന് പഴംപൊരിക്ക് എപ്പോഴും നമ്മൾ കേരള ബനാന നേന്ത്രപ്പഴമാണ് യൂസ് ചെയ്യുക. ഞാനിത് ഇവിടെ ഹാഫ് ആക്കിയിട്ടാണ് സ്ലൈസ് ചെയ്യുന്നത്. അതല്ല, നിങ്ങൾക്ക് വലിയ രീതിയിൽ തന്നെ സ്ലൈസ് ചെയ്തിട്ടും എടുക്കാം, ഹോൾ ആയിട്ടുള്ള പഴം അങ്ങനെ തന്നെ സ്ലൈസ് ചെയ്തിട്ടും എടുക്കാം. ഈ ഒരു തിക്നെസ്സിലാണ് ഞാൻ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് അത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനൊരു കടായിൽ ഓയിൽ ചൂടാക്കുക. ഇപ്പോൾ ഓയിൽ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ച ബാറ്ററിലേക്ക് ഓരോ സ്ലൈസസും ഡിപ്പ് ചെയ്ത് നല്ലോണം കോട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ ബനാന അതിലെ ഓയിലിലേക്ക് ഇടുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിലായിരിക്കണം നമ്മൾ വെക്കേണ്ടത്. അത് നമ്മൾ അതിലേക്ക് ഇട്ട് കഴിഞ്ഞതിൻ്റെ ശേഷം നമുക്ക് ആ ഒരു ഫ്ലെയിം മീഡിയത്തിലേക്ക് വെച്ച് ഇത് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അത് കുക്കായി വരുന്നുണ്ട്, മേലെ ഫ്ലോട്ടിംഗ് ആയിട്ട് വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒരു 3 to 5 seconds മതി നമ്മൾ ഇത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. കുറേ മിനിറ്റ്സ് അങ്ങനെ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. ഇപ്പം നമ്മൾ പഴംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കത് ഡ്രെയിൻ ചെയ്ത് ഒരു പേപ്പർ ടവലിൽ വെക്കാം. നമ്മളെ പഴംപൊരി റെഡിയായി. ഇനി നമുക്ക് നമ്മളെ ബീഫ് പെപ്പർ മസാലയിലേക്ക് കടക്കാം. നമ്മളൊരു ട്രഡീഷണൽ സ്നാക്കും കൂടിയാണ് പഴംപൊരി. ഇത് ഇങ്ങനെ തന്നെ കഴിക്കുകയും ചെയ്യാം. പിന്നെ നമുക്ക് പെപ്പർ മസാല ഉണ്ടാക്കാം, ബീഫ് പെപ്പർ മസാല. അതിനൊരു വലിയ കടായി എടുക്കുക, അതിലേക്ക് ഓയിൽ ഹീറ്റ് ചൂടാക്കുക. അതിലേക്ക് ഓയിൽ നല്ലോണം ചൂടായി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് ഉലുവ, അതുപോലെ പച്ചജീരകം, ഫെനൽ സീഡ്സ്, ഇത് രണ്ടും ആഡ് ചെയ്യാം. അത് പൊട്ടിയതിന് ശേഷം നമുക്ക് അതിലേക്ക് ചോപ്പ് ചെയ്ത ഉള്ളി, ഓണിയൻ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലോണം ഒന്ന് സോട്ട് ചെയ്യാം. ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞളും ഉപ്പും കൂടെ ആഡ് ചെയ്യുക. മഞ്ഞൾ ഒരു 1/4 teaspoon ആ രീതിയിൽ ആഡ് ചെയ്താൽ മതി. സോൾട്ട് നമ്മൾ ആഡ് ചെയ്യുമ്പം പെട്ടെന്ന് ഉള്ളി വഴന്ന് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം സോൾട്ട് ആഡ് ചെയ്യുന്നത്. ഇതിൽ യൂസ് ചെയ്യുന്ന ബീഫ് നമ്മൾ ഓൾറെഡി കുക്ക് ചെയ്യുന്നതാണ്, അത് മഞ്ഞളും ഉപ്പും ഇട്ട് തന്നെയാണ് നമ്മളിത് കുക്ക് ചെയ്യുന്നത്. കുക്കറിൽ ഒരു 4 whistle വരെ കുക്ക് ചെയ്തിട്ടാണ് നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ ഉള്ളി നല്ല ട്രാൻസ്ലൂസൻ്റ് പരിവമായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് അരിഞ്ഞു വെച്ച ജിഞ്ചർ, ഗ്രീൻ ചില്ലി, അതുപോലെ കറി ലീവ്സ് ഇതും ആഡ് ചെയ്ത് നല്ലോണം ഒന്ന് സോട്ട് ചെയ്യാം. അത് നല്ലോണം സോട്ടായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ചെറിയ തക്കാളി അരിഞ്ഞതും കൂടെ ആഡ് ചെയ്യാം. അത് നല്ലോണം സോഫ്റ്റ് ആകുന്നത് വരെ കുക്ക് ചെയ്യാം. ഇപ്പം തക്കാളി നല്ലോണം സോഫ്റ്റായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കിനി മല്ലിപ്പൊടി ആഡ് ചെയ്യാം. അതിൻ്റെ ഒരു പച്ചക്കുത്ത് മാറുന്ന വരെ നല്ലോണം ഒന്ന് സോട്ട് ചെയ്യാം. അത് സോട്ട് ചെയ്തതിൻ്റെ ശേഷം നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ബീഫ് ആഡ് ചെയ്യാം. ഈ ബീഫിൽ നമ്മൾ സോൾട്ട് ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ സോൾട്ട് ഇടുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം.
ബീഫ് നമ്മൾ ആ ഗ്രേവിയോട് കൂടി ആഡ് ചെയ്യുന്നത്. അപ്പം ഈ ഒരു ഗ്രേവി നല്ലോണം വറ്റി അത് നല്ലൊരു ബ്രൗൺ കളർ ആകുന്നത് വരെ നമുക്കിത് കുക്ക് ചെയ്യണം. ഇതിലേക്ക് നമുക്ക് ക്രഷ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ പൗഡർ ആയിട്ടുള്ള പെപ്പർ പൗഡർ ആഡ് ചെയ്യാം, പെപ്പർ ആഡ് ചെയ്യാം. ക്രഷ് ചെയ്തിട്ടുള്ള പെപ്പർ ആയിരിക്കും കുറച്ചുകൂടെ ഒരു ടേസ്റ്റി ആയിട്ട് ഫീൽ ചെയ്യാം. അതുപോലെ ക്രഷ് ചെയ്തിട്ടുള്ള ഗാർലിക് കൂടെ ആഡ് ചെയ്യാം. ഇപ്പം തന്നെ നമ്മൾ ഒരു ഗ്രേവി ഏകദേശം ഒരു ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നല്ലോണം ഡ്രൈ ആകുന്നത് വരെ നമുക്ക് സോട്ട് ചെയ്യണം. ഇത് ഹൈ മീഡിയം ഫ്ലെയിം നമ്മൾ മാറ്റി മാറ്റി വെച്ചിട്ട് കരിഞ്ഞു പോകാതെ നമ്മൾ കുക്ക് ചെയ്തെടുക്കണം. അതുപോലെ ഗരം മസാല പൗഡറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ടൈമിൽ വേണം നമ്മൾ ഇതിൻ്റെ സോൾട്ട് ചെക്ക് ചെയ്ത് നോക്കാൻ. ഓയിൽ സെപ്പറേറ്റ് ആകുന്നത് വരെ, അതിൻ്റെ സൈഡിൽ നിന്നൊക്കെ ഓയിൽ സെപ്പറേറ്റ് ആകുന്നത് വരെ നമുക്ക് നല്ലോണം സോൾട്ട് ചെയ്യണം. ഞാനിതിലേക്ക് കുറച്ചുകൂടെ പെപ്പർ പൗഡർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളെ സ്പൈസിന് അനുസരിച്ച്, നിങ്ങൾക്ക് ആവശ്യമുള്ള സ്പൈസിനെ അനുസരിച്ചിട്ട് പെപ്പർ പൗഡർ ആഡ് ചെയ്യാം ഇതിലേക്ക്. ഇതിൽ കുറേ ഒരു മസാല അങ്ങനെയൊന്നും യൂസ് ചെയ്യുന്നില്ല, നമ്മൾ ഈ പെപ്പർ പൗഡറാണ് മെയിൻ ആയിട്ടുള്ളത്. അല്പം കൊറിയാണ്ടർ ലീവ്സും കൂടെ ആഡ് ചെയ്യാം. എന്നിട്ട് നമുക്കിതൊരു ബ്രൗൺ, ഡാർക്ക് ബ്രൗൺ ആകുന്നത് വരെ നല്ലോണം ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. ബീഫ് നല്ലോണം ഒന്ന് റോസ്റ്റ് ചെയ്യാം. നമുക്ക് നമ്മുടെ ബീഫ് ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്, ഡാർക്ക് കളർ ബ്രൗൺ ആയിട്ട് റോസ്റ്റ് ആയി വന്നിട്ടുണ്ട്. നമുക്കിത് ഇതുപോലെ തന്നെ കഴിക്കാം. നമ്മൾ പക്ഷേ പഴംപൊരിക്കൊരു ഗ്രേവി ടൈപ്പ്, ഒരു സെമി ഗ്രേവി ടൈപ്പ് കറിയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ അതിലേക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് അതിനൊന്ന് തിക്കാക്കണം. ഉപ്പൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. ഇപ്പം നമ്മൾ ഗ്രേവി തിക്കായി വന്നിട്ടുണ്ട്, കറക്റ്റ് ഒരു കൺസിസ്റ്റൻസി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മളെ പെപ്പർ ബീഫ് മസാല റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ അടിപൊളി കോംബോ പഴംപൊരി ബീഫ് പെപ്പർ മസാല റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും, എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ റെസിപ്പി ട്രൈ ചെയ്ത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് കമൻസ് വഴി എന്നെ അറിയിക്കണം, നിങ്ങളെ സജഷൻസും ഒക്കെ അറിയിക്കണം. പഴംപൊരിയും ബീഫും അതിൻ്റെ കൂടെ ഒരു സുലൈമാനിയും, ഇതൊരു അടിപൊളി കോംബോ ആണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ ഇഷ്ടപ്പെട്ട എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ സൈഡിലൊരു ബെൽ ഐക്കൺ ഉണ്ട്, അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടെ സെലക്ട് ചെയ്യണം. അപ്പം ഞാൻ പോസ്റ്റ് ചെയ്യുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വഴി അപ്പം തന്നെ അറിയാൻ പറ്റും. അതുപോലെ ലൈക്ക് ഷെയർ കമൻ്റ് ഒക്കെ ചെയ്യണം. അപ്പം വീണ്ടും ഒരു നല്ല റെസിപ്പിയായി കാണാം. അതുവരെ ബൈ ബൈ, താങ്ക്സ് ഫോർ വാച്ചിങ്.